കുട്ടികൾക്കുണ്ടാവുന്ന ജലദോഷം, കഫക്കെട്ട്, ചുമയൊക്കെ പൂർണ്ണമായും മാറാനും കഫം പുറത്തേക്ക് പോകാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹോം മെയ്ഡ് വിക്സ് നമുക്ക് ഉണ്ടാക്കിയല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്ന ആളുകൾക്ക് ഇത് പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒന്നാണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേദനയൊക്കെ മാറാനും നീർക്കെട്ട് മാറാനും ഒക്കെ ഇത് പുരട്ടി കൊടുത്താൽ മതിയാകും. വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഏകദേശം 4 കർപ്പൂരം എടുത്തിട്ടുണ്ട്. അതൊരു തവിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം 1 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. തീ കൂട്ടി വെക്കരുത് കേട്ടോ, ഇതിൻ്റെ അകത്ത് കയറി തീ കത്തും. അതൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യണം കേട്ടോ. ഇത് നന്നായി ഉരുകി വരുമ്പോഴേക്കും നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കഫമൊക്കെ പുറത്തേക്ക് പോകും. അത്രയ്ക്ക് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. ഞാൻ ദേ ഇതുപോലെ ഉരുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തലവേദനയ്ക്കോ അല്ലെങ്കിൽ വേദനയുള്ള ഭാഗത്തോ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.